നിൽക്കട്ടെ. ഹലോ എവരിവൺ, വെൽക്കം ബാക്ക് ടു അവർ യൂട്യൂബ് ചാനൽ. നമ്മൾ ഇന്നും ഒരു പുതിയൊരു നൈസപ്പൻ ചലഞ്ചുമായിട്ട് വന്നേക്കണത്. അതെ, വേറെ ഒന്നുമല്ല, ഈറ്റിംഗ് ചലഞ്ച്. അതെ, നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ് ഈറ്റിംഗ് ചലഞ്ച് എന്ന് പറയുന്നത്. അതെ, നമ്മളെ ചലഞ്ചിന്റെ സെറ്റപ്പ് നമ്മൾ കാണിച്ചത്. ഇത് നമ്മൾ 2 പാക്കറ്റ്. അപ്പൊ നിങ്ങൾക്കും വെറുതെ നൂഡിൽസ് തിന്നണതിൽ ഇത്ര ചലഞ്ച് എന്തിരിക്കണം. അപ്പൊ വേറെ ഒന്നുമല്ല, നമ്മുടെ ചലഞ്ച് എന്ന് പറഞ്ഞാൽ എല്ലാവരും നൂഡിൽസ് മാക്സിമം തിന്നണത് ചോപ്പ് സ്റ്റിക്ക് വെച്ചിട്ടായിരിക്കും അല്ലേ. അപ്പൊ ഇന്ന് ഞങ്ങൾ ഉപയോഗിച്ചേക്കണ ചോപ്പ് സ്റ്റിക്ക് എന്ന് പറയുന്നത് 2 ഫിംഗർ. അപ്പൊ ഈ ചലഞ്ചിന്റെ പേര് 2 ഫിംഗർ നൂഡിൽസ് ഈറ്റിംഗ് ചലഞ്ച്. അപ്പൊ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾക്ക് ലൈക്ക് ചെയ്യാം. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ പറയുന്നെങ്കിൽ കമന്റ് സെക്ഷനിൽ പറഞ്ഞറിയിക്കാം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. മുന്നേ നമ്മളുടെ ഈ ബാക്കിയുള്ള വിരൽ നമ്മൾ റാപ്പ് ചെയ്ത് വെക്കും. അപ്പൊ നമ്മള് ആദ്യം റാപ്പ് ചെയ്യും. 20 minutes later. അപ്പൊ നമുക്ക് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. ടൈമർ ഓൺ ആക്കാൻ പോണെങ്കിൽ ആദ്യം ജയിക്കോ നോക്കാം. വായിലൊന്നും പാടില്ല. വായിലൊന്നുമില്ല. ഞാൻ തന്നെ അനൗൺസ് ചെയ്യണം. കാരണം എന്റെ പ്ലേറ്റ് 2 കഷ്ണം ഇവിടെ, 2 കഷ്ണം ഇവിടെ. പിന്നെ താഴെ ഇവിടെ തിന്നാൻ പറ്റൂല. പിന്നെന്താ? പക്ഷെ പോയി ഞാൻ ഒന്നും കളയാണ്ട് തിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ജയിക്കും. അങ്ങനെ ഇതൊന്നും ഇന്ന് മനസ്സിലാവൂല, നാളെ മനസ്സിലാവുള്ളൂ. അവിടെ മുങ്ങി ഇവിടെ പൊങ്ങി. എടാ ഇത് ഇതുവരെ കഴിഞ്ഞില്ലേ? നീ പകപോക്കാണല്ലേടാ. അപ്പൊ നമ്മളുടെ വീഡിയോയിൽ അവസാനിച്ചിരിക്കുകയാണ്. ഈ ചലഞ്ചിലും ചേട്ടൻ തന്നെയാണ് ജയിച്ചിരിക്കുന്നത്. 2 മിനിറ്റ് കൊണ്ട്. എന്റെ രീതികൾ വ്യത്യസ്തമാണ്, ചെലവ് കൂടിയതാണ്. പക്ഷെ വിജയം കാണാതെ ഞാൻ ഇന്ന് വരെ മടങ്ങിയിട്ടില്ല. 2 മിനിറ്റ് കൊണ്ട് ചേട്ടൻ കംപ്ലീറ്റ് ചെയ്ത്. അപ്പൊ നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കമന്റ് സെക്ഷനിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ല എന്നൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇന്ന് ബൈ ബൈ പറയാൻ സമയമായിരിക്കണേ.
അപ്പോ ഇന്നത്തെ ചലഞ്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ ചലഞ്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കാം. നമ്മള് പറയാനെപ്പോഴും വിട്ടുപോകുന്നുണ്ട്. നമ്മളെപ്പോ വീഡിയോ ഇട്ടാലും അപ്പൊ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അതോ നമ്മൾ ആലോചിച്ചില്ല. ഞാൻ പോണേണ്. അടുത്തൊരു പുതിയൊരു ചലഞ്ച് ആയിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പൊ നമ്മൾ ഈ ചലഞ്ച് ഇഷ്ടപ്പെട്ടാൽ ഞാൻ